ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും സ്നാക്സ് ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെന്ന് നോക്കാം നമുക്ക്. ഒരു ഗ്ലാസ് ജീരകശാല റൈസ്, തേങ്ങയുടെ പാല്, കോഴിമുട്ട. ഞാനിവിടെ ജീരകശാല റൈസ് വെള്ളത്തിലിട്ട് 1 മണിക്കൂർ സോക്ക് ചെയ്തതിന് ശേഷം കഴുകിയെടുത്തതാണ്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി അരച്ചെടുക്കാം. ഒരു ഗ്ലാസ് അരിയിലേക്കാണ് ഞാൻ ഒരു തേങ്ങയുടെ പകുതി പാലെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അരിയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് തേങ്ങയുടെ പാലും കോഴിമുട്ടയും കൂട്ടി കൊടുക്കാവുന്നതാണ്. 2 ഗ്ലാസ് അരിയൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു തേങ്ങയുടെ പാല് കംപ്ലീറ്റ് എടുക്കാം. നമുക്കിത് അരച്ചെടുത്ത് ബാറ്റർ തയ്യാറാക്കാം. അപ്പം നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് മസാലയാണ് ഉണ്ടാക്കേണ്ടത്. അതിനു വേണ്ടി ഞാൻ ഫ്രൈ ചെയ്ത ചിക്കന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, സവാള, ഇതെല്ലാം കൂടെ നമുക്കൊരു മസാല തയ്യാറാക്കാം. അതിനു വേണ്ടി പാൻ അടുപ്പത്ത് വെച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സവാള ആഡ് ചെയ്ത ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം ഇതൊന്ന് വഴന്ന് വന്നതിന് ശേഷമാണ് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് മല്ലിയില ചേർത്തിട്ട് മസാല റെഡിയാക്കി എടുക്കാം. ഈ അപ്പം തയ്യാറാക്കി എടുക്കുന്നത് നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന പാത്രത്തിലാണ്. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഓരോ തവി ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മസാല ചേർത്ത് കൊടുക്കാം. നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു അപ്പമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ മാവിലും ഓരോ ടീസ്പൂൺ മസാല ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ അപ്പങ്ങളും റെഡിയാക്കി എടുക്കാം. ആവിയിൽ വേവിച്ചെടുക്കുന്നതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ മസാല പത്തൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലോട്ട് ചൂടാറിയതിന് ശേഷം സെർവ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ മസാലപ്പത്തൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുക. പുതിയ വീഡിയോയുമായി കാണുന്നതുവരേക്കും ബൈ ബൈ.